അപ്പോൾ ബീറ്റ്റൂട്ട്, ഒരു പൊട്ടാറ്റോ, 2 സബോള, 3 തക്കാളി, ഒരു ക്യാപ്സിക്കം, കുറച്ച് ഗ്രീൻ ചില്ലി, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ഇതിലാണ് കൂട്ടി ഒരു ചില്ലി ബീറ്റ്റൂട്ട് ചില്ലി ഉള്ള കറി ഉണ്ടാകാം. ചോറിനും കൂട്ടാം, ചപ്പാത്തിക്കും കൂട്ടാം, ഏതിനും കൂട്ടാം. ബീറ്റ്റൂട്ട്, പൊട്ടറ്റോ, സബോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരിഞ്ഞ് വെച്ചു. ക്യാപ്സിക്കം, ടൊമാറ്റോ, ബീറ്റ്റൂട്ട്, പൊട്ടറ്റോ ചില്ലി ഉണ്ടാക്കാം. എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഇതിലേക്ക് പൊട്ടറ്റോയും ബീറ്റ്റൂട്ടും ഇട്ട് കുറച്ച് വെള്ളം വെച്ച് വേവിക്കുന്നു. ആവശ്യത്തിന് ഉപ്പിടുന്നു, കുറച്ച് മഞ്ഞൾ, കുറച്ച് മസാല ഒക്കെ ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കാം. പൊട്ടാറ്റോയും ബീറ്റ്റൂട്ടും വെന്ത് കഴിയുമ്പോൾ തക്കാളിയും ക്യാപ്സിക്കം ഇട്ട് കഴിക്കാം. ബീറ്റ്റൂട്ട് പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് പൊടി ഇട്ടു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് ഒക്കെ ഇട്ട് ഇളക്കി തിളച്ച് കഴിഞ്ഞ് ഇതിലേക്ക് തക്കാളി ക്യാപ്സിക്കം ചേർത്ത് വേവിക്കുന്നു. കുറച്ച് വെള്ളം ചേർത്ത് മൂടി വെച്ച് കഴിക്കും. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേകാനായിട്ട് മൂടി വെച്ചു. വെന്ത് കഴിയുമ്പോൾ കുറച്ച് കോൺഫ്ലവർ കലക്കി ഒഴിക്കാം. സൺഫ്ലവർ സീഡ് പോൺ വെന്തു. അതിൽ കുറച്ച് കോൺഫ്ലവർ കലക്കി ഒഴിക്കാം. ടൊമാറ്റോ സോസ് ഒഴിക്കാം. കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാം. ബീറ്റ്റൂട്ട് ചില്ലിയിലേക്ക് ഇനി കോൺഫ്ലവർ കലക്കി ഒഴിക്കുന്നു. കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. ബീറ്റ്റൂട്ട് പൊട്ടാറ്റോ ചില്ലി കറി. ബീറ്റ്റൂട്ട് ചില്ലി റെഡി. നീട്ടി എടുക്കാം.